പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചെറുകിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധന്റെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മ നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക ഉടനെ നിങ്ങൾക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ. എപ്പോഴും എപ്പോഴും എന്നേക്കും. നമ്മളെ എത്രമാത്രം സീരിയസ് ആയിട്ട് ഇരിക്കാനായിട്ട് ശ്രമിച്ചുകൂടെ? നമ്മളെ അല്പം ഗൗരവമായിട്ട് എടുക്കാതിരിക്കാനായിട്ട് ശ്രമിച്ചുകൂടെ? വീടുകളിലൊക്കെ പ്രശ്നം എന്താണ്? ഭർത്താവ് ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞ കാര്യം നീ ചെയ്തോ? ഞാൻ വെച്ച പാത്രം അവിടെ പോയി ആ പാത്രം കാണിക്കുന്നതോട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ കണ്ട സ്വപ്നങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ ഇഷ്ടങ്ങളെന്നപ്പോഴും നമ്മൾ മറ്റുള്ളവരെ സീരിയസ് ആയിട്ട് എടുക്കുമ്പോൾ അവിടെയാണ് സ്നേഹം അതിൻ്റെ പൂർണ്ണതയിൽ എത്താനുള്ളത് പറയാതിരിക്കുന്നത്. നമ്മുടെ മക്കളെല്ലാം പരിശുദ്ധമായ ചൈതന്യത്തിൽ വളർത്തുന്നതിനായിട്ട് നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതെ, സ്നേഹം നിറഞ്ഞ ഒരു ജീവിതം ദൈവത്തോടും മനുഷ്യരോടും സ്നേഹത്തിൽ നിറയുന്നതിന് വേണ്ടിയിട്ടും ദൈവസ്നേഹം ജ്വലിച്ച സാക്ഷികളെ പോലെ ദൈവത്തോട് സ്നേഹത്തോട് ഉപാധികളില്ലാത്ത ദൈവത്തെ മനുഷ്യനെ സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ വിശുദ്ധ സർവ്വസ്നേഹശ്രീ പരിശുദ്ധ കന്യകാമറിയത്തിലെ വിശുദ്ധ ചിത്രീശ്വരയുടെ ബാധ്യത നാം എല്ലാവരോടും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവമേയുള്ള സമർപ്പണം നൽകിയത്
പക്ഷേ നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ ദിവസങ്ങളിൽ അച്ഛൻ വരാൻ സാധിക്കുന്നില്ല. കാരണം രാത്രി തന്നെ മറ്റു പരിപാടികൾ അച്ഛൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു വത്സലരാം സ്നേഹരുമൊരു പോൽ വിനയാൻവിതരായി തവ സന്നിധിയിൽ വിശ്വാസമോടെ ദാസൻ ചെയ്യും തിരുസന്നിധിയിൽ പൂർവന്മാർ നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കരുണയുള്ള കർത്താവേ, കരയുന്നതിനെ വിളിക്കുകയും സങ്കടപ്പെടുന്നതിനെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ ദാസന്മാരെയും ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിൻ്റെയും നാഥനും പിതാവുമത്തിനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയുടെ നിർത്തണമേ നല്ല വരുത്തി വലംഭാഗേ.